ഹലോ ഡിയേഴ്സ്, ഇന്ന് അടിപൊളി ആവലി പൊള്ളിച്ചത് എങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. പലതരത്തിലും ഈ മീൻ പൊള്ളിച്ചത് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ മീൻ പൊള്ളിക്കാൻ ഞാനിവിടെ ആവലിയാണ് എടുത്തത്. മീനിലോട്ട് മസാലയെല്ലാം പിടിക്കാൻ വേണ്ടി ഇതാ ഞാനിവിടെ മീനിലോട്ട് വേറെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് മസാല ഉണ്ടാക്കാം. ഒരു മിക്സിൻ്റെ ജാറിലോട്ട് ഇതാ ഒരു ഉള്ളിയും പിന്നെ തക്കാളിയും ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് മസാല ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും, പിന്നെ ഇതാ കുറച്ച് മുളപ്പൊടി, കുരുമുളപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഫിഷ് മസാല ഇട്ടിട്ട് ആവശ്യത്തിന് ലെമൺ ജ്യൂസ് ഇല്ലെങ്കിൽ വിനീഗർ വെച്ച് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി ഈ മീനിലോട്ട് മസാല ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇടാൻ വിട്ടിട്ടുണ്ടായി. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാലയെല്ലാം നല്ലോണം ഇട്ട് കൊടുത്തിട്ട് ഇനി ഈ മീനിനെ ഒരു 10 മിനിറ്റ് ഇല്ലെങ്കിൽ ഒരു 20 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. മസാല നല്ലോണം പിടിക്കണമെങ്കിൽ ഒരു 20 മിനിറ്റെങ്കിലും മീനിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇവിടെ ഞാനിതാ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഈ മീനിനെ വെളിച്ചെണ്ണയിൽ ഫ്രൈ ആക്കിയിട്ടെടുക്കുക. രണ്ട് സൈഡും പാങ്ങല് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. മീൻ ഫ്രൈ ആകുമ്പോഴേക്ക് ഇതാ വായയിലെ വാട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സ്ലൈസാക്കി വെച്ച ഉള്ളിയും പിന്നെ തക്കാളി മുളകിനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായ മീനിനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലോട്ട് പിന്നെയും സ്ലൈസാക്കി വെച്ച ഉള്ളിയും തക്കാളിയെല്ലാം ഇട്ട് കൊടുക്കുക. മീൻ ഫ്രൈ ആക്കിയ പാനിലേക്ക് നേരത്തെ ആക്കി വെച്ച മസാലേനെ കുറച്ചിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വാട്ടിയെടുക്കുക. എന്നിട്ട് ഈ മീനിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതാ കുറച്ച് മല്ലി ഇലയിൽ ഇട്ട് കൊടുക്കുക. ഈ ഇല വെച്ചിട്ട് തന്നെ നന്നായി കവറാക്കിയിട്ടെടുക്കുക. വായാലേൻ്റെ നാറ് വെച്ചിട്ട് തന്നെ ഇതാ കെട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഒരു പാന് വെച്ചിട്ട് അതിനെ ഒരു 15 മിനിറ്റ് ചൂടാക്കിയിട്ടെടുക്കുക. ഇപ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇലൻ്റെ കളറെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തുറന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഇലൻ്റെ മണവും ആ മീനിൻ്റെ മസാല എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്.